നീനോസ് ക്രാഫ്റ്റ് വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസാണ് പരിചയപ്പെടാൻ പോകുന്നത്. നമുക്ക് ക്രാഫ്റ്റ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഒന്ന് കണ്ടിട്ട് വരാം. ക്രാഫ്റ്റ് പഞ്ചെന്ന് നമ്മൾ പറയുന്നത്, ഇത് നമ്മൾ പേപ്പറിലും കട്ട് ചെയ്യും. പിന്നെ കുറച്ച് ഇത് ഇത്തിരി വലുതായതുകൊണ്ട് നമുക്ക് ഫോമറാൻ എന്ന് പറഞ്ഞിട്ട് ആ ഇവാ ഫോം അതിലും കട്ട് ചെയ്ത് ഞാൻ നാളെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഇതതിൻ്റെ പല പല മോഡൽസാണ് ഈ കാണുന്നത്. ഇത് ബട്ടർഫ്ലൈ, ഇത് ഫ്ലവറാണ്, ഇതൊരു ഏഞ്ചലിൻ്റെ ഇതാണ്. ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഇവിടെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വരും. അത് ഇതൊരു ഹാർട്ട് ഷേപ്പാണ്, ഇതൊരു ലീഫിൻ്റെ ഒരു ചെറിയത്, ഇതും ഒരു ഫ്ലവറാണ്. ഇനി ഇത് നമുക്ക് എങ്ങനെ കട്ട് ചെയ്യുന്നതെന്നൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. ഇനി നമുക്ക് ക്രാഫ്റ്റ് പഞ്ച് ഉപയോഗിച്ച് ഉണ്ടാക്കിയ ഈ ഇതെല്ലാം ഫ്ലവേഴ്സും അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ കാർഡ് ഉണ്ടാക്കാം, അതല്ലെങ്കിൽ ഡെക്കറേഷനുള്ള ഗാർലൻഡ് പോലെ അതെല്ലാം നമുക്ക് ചെയ്യാം. ഇനി ക്രാഫ്റ്റ് പഞ്ച് കൊണ്ട് ഉണ്ടാക്കിയ ഫ്ലവർ വെച്ചിട്ട് നമ്മളൊരു കാർഡാണ് ഉണ്ടാക്കാൻ പോകുന്നത് ആദ്യമായിട്ട്. അതെങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് ഞാൻ മുമ്പ് ചെയ്തു വെച്ചിരുന്ന ഒരു ബർത്ത്ഡേക്ക് വേണ്ടിട്ട് ചെയ്തു വെച്ചിരുന്ന ഒരു മാല പോലത്തെ ഒരു സാധനമാണ്. ഒരു ത്രെഡിൽ രണ്ട് സൈഡിലും ജസ്റ്റ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളു. ഇത് ഞാനിങ്ങനെ കാണിച്ചു തരാം. ഒരു സൈഡില് കുറച്ച് ഗം തേച്ചിട്ട് ത്രെഡ് അതിൽ നിന്ന് ഇറക്കിയൊക്കെ വെച്ചു. സെയിം കളറിൽ തന്നെയുള്ള ഒരു ഫ്ലവറും കൂടി എടുത്തിട്ട് അങ്ങ് ഫിക്സ് ചെയ്യുക വെച്ചു. നമ്മൾ അടുത്തതായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് ഡെക്കറേഷന് ഉപയോഗിക്കുന്ന ടിഷ്യൂ ആണ്. ഇതിനകത്ത് പല മോഡലില് പല ഡിസൈനില് വരുന്നുണ്ട് ആ ടിഷ്യു. ഇതാണ് അതിൽ ഒരു ഡിസൈൻ. ഇത് തുറക്കുമ്പോ ഇങ്ങനെ വരാം. ഒരു സൈഡ് അതിന് മുമ്പ് കട്ട് ചെയ്ത് ഉപയോഗിച്ചിട്ടൊക്കെ ഉപയോഗിച്ച് ചെയ്തതാണ്, അതിന്റെ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ. ഇതിൽ ആദ്യത്തെ ഒരു പേസ് മാത്രം മതി നമുക്ക് ഡെക്കറേഷൻ ചെയ്യാനായിട്ട്.
കനം കുറച്ചിട്ട് നമ്മൾ എടുത്ത് ഉപയോഗിക്കുന്നത് ഡെക്കറേഷനിൽ. ഇത് അതിൻ്റെ തന്നെ വേറൊരു ഡിസൈനാണ്. ഇങ്ങനെയും ചെറിയ പീസായിട്ട് നമുക്കത് മേടിക്കാൻ കിട്ടും. ഉപയോഗിക്കാൻ പറ്റാവുന്നതാണ്. ഇതിൽ ആ ഒരു ഇത് മാത്രം, ഒരൊറ്റ സൈഡ് മാത്രം നമുക്ക് ഇത്രയും മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതില് ഇതൊന്നു തന്നെ ഇതിലും ഇത്രയും ഫുള്ള് വലിയ വിട്ടുള്ളതായത്. ഇതുപോലെ ഫോർ സൈഡ് നാല് അത് കിട്ടും. ഇനി അതുകൊണ്ട് ചെയ്തേക്കണ ഡെക്കുപേജ് ചെയ്ത ഒരു ബോട്ടിലാണിത്. അതിന്റെ വീഡിയോ ഞാൻ പിന്നീട് ഇടാം. എനിക്ക് ഇത് ഡെക്കുപേജിന് തന്നെ ഉപയോഗിക്കുന്ന മോഡ് പൊഡ്ജാണ്. ഇത് ഈ ടിഷ്യു സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിട്ട് അതിന്റെ പുറത്തൊന്നും കൂടെ അത് ശരിക്കും ഫിക്സ് ആവാൻ വേണ്ടിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഇതും സാധാരണ ഗമ്മും നമ്മൾ ഉപയോഗിക്കും. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഫെൽറ്റാണ്. ഫെൽറ്റിൻ്റെ അതൊരു തരം തുണി പോലത്തെ സാധനം തന്നെ, പക്ഷെ എന്നാൽ തുണി എന്ന് പറയാനും പറ്റില്ല നമുക്ക്. അത്രയും കനമൊന്നുമില്ല. ഇത് പല പല കളറുകളിലും വരുന്നുണ്ട്. നമ്മൾ ഫ്ലവർ ഉണ്ടാക്കാനും പിന്നെ ഡോൾസ് ഉണ്ടാക്കാനും ഒക്കെ ഈ ഫെൽറ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. ഞാനിത് മുമ്പ് ചെയ്ത് വെച്ചിരുന്നതാണ് ഒരു പൂവ്. ഈ ഫെൽറ്റ് വെച്ചിട്ട് ഇത് ഓറഞ്ച് കളറ് ഇത് കട്ട് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കുക. ഈ ലീഫും എല്ലാം അത് വെച്ചിട്ട് തന്നെ ചെയ്ത ഇതൊരു കർട്ടന് ടൈ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയത്. വേറെ കളറ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അടുത്തത് എയർ ഡ്രൈ ക്ലേ ആണ്. ഞാനിവിടെ സാധാരണയായിട്ട് ഉപയോഗിക്കാറുള്ളത് ടെറാക്കോട്ടയുടെ സെയിം കളറുള്ള എയർ ഡ്രൈ ക്ലേ ആണ് ഉപയോഗിക്കുന്നത്. അത് വെച്ചിട്ട് ബോട്ടിലാട്ടും അത് പിന്നെ എന്നാ ജ്വല്ലറി മേക്കിങ്ങിനും കുറേ ശേഖരം ഉപയോഗിക്കാം. ജ്വല്ലറി അധികം ഉണ്ടാക്കാറില്ല, ബോട്ടിലാട്ടിൻ്റെ കാര്യങ്ങൾക്കാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്കിനി ചെറിയൊരു സാധനം കൂടെ പരിചയപ്പെടാം. ഇത് നമ്മുടെ നാട്ടിലേക്ക് ചാക്കിൻ്റെ ഇതാണ്. പക്ഷേ ഇവിടെ അത് അവരതിൻ്റെ അകത്ത് നടക്കും ഒരു ലേസും കൂടെ വെച്ച് അതിനെ കുറച്ച് ഭംഗിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കാൻഡിലിനും ബാസ്കറ്റ് ഡെക്കറേഷനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കാൻഡിലിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞ എൻ്റെ അടുത്ത് വലിയ കാൻഡിൽ ഇപ്പോൾ തൽക്കാലം ഇല്ല. ഞാൻ ജസ്റ്റ് ഇത് ബോട്ടിൽ വെച്ചിട്ടൊന്ന് കാണിച്ചു തരാം. ഇങ്ങനെ വെക്കാനും ബാസ്കറ്റിൽ ഡെക്കറേഷനും അതുപോലെ നമ്മൾ വേസ്റ്റ് ബോക്സുകളൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ ഇത് നമുക്ക് എടുക്കാം. നമ്മൾ മെയിൻ ഐറ്റത്തിനെ പറ്റി പറഞ്ഞില്ലല്ലോ. നമ്മൾ ഇത് നമുക്ക് എപ്പോഴും അത്യാവശ്യമുള്ള ഒരു സാധനം. ഇതിന് ഗ്ലൂഗൺ എന്നാണ് പറയുക. അതിൻ്റെ സ്റ്റിക്കാണ് ഇത്, ഗ്ലൂ സ്റ്റിക്ക്. അത് ഒരു പാക്കറ്റിൽ 5 എണ്ണമാണ് വരുന്നത്. അത് 28 രൂപയാണ് ഞാൻ മേടിച്ചത്. ഞാൻ ഓൾറെഡി ഉപയോഗിച്ചുകൊണ്ടാണ് അത് ത്രെഡ് കിടക്കുന്നത്. ഇത് പല മോഡലില് പല ഷേപ്പിലും ഒക്കെ ആവുന്നതാണ്. എന്റെ അതിന് വേറൊരു മോഡലാണ്. കാർഡിപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ പോലത്തെ ആ കാർഡിലേക്ക് ഒട്ടിക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു സാധനമാണ്. ഇത് ലേഡി ബഗിൻ്റെ ഒരു ചെറിയൊരു മോഡല്. അതിന് പുറകിൽ തന്നെ സ്റ്റിക്കർ ഡബിൾ സൈഡ് സ്റ്റിക്കർ ഉണ്ട്.
അത് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് ഫിക്സ് ആയിട്ടിരുന്നോളൂ. ഇനി നമുക്ക് കുട്ടികൾക്കൊക്കെ ജസ്റ്റ് ഈ മാസ്കും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എന്തെങ്കിലും ടൈഗറിൻ്റെയോ അങ്ങനത്തെയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കും. ഇപ്പം അതിൻ്റെ അകത്ത് അല്ലെങ്കിൽ ഡോൾസോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുന്ന ചെറിയ കണ്ണുകൾ ചെറുതും വലുതും പല കളറിലും ഒക്കെ ആയിട്ട് ഇങ്ങനത്തെ കണ്ണുകൾ മേടിക്കാൻ കിട്ടും. ഈ വീഡിയോയിൽ കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസിനെ കുറിച്ച് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഒരുപാട് ക്രാഫ്റ്റ് ഐറ്റംസ് നമുക്ക് കാണാനുണ്ട്. അത് നമുക്ക് വരും വീഡിയോയിൽ കുറേശ്ശെയായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.